ഹലോ, നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ചുമക്കുള്ളൊരു ഒറ്റമൂലിയായിട്ടാണ്. അതിന് വേണ്ടത് നമുക്ക് ആദ്യം കുറച്ച് ആടലോടകത്തിൻ്റെ ഇലയാണ്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് അരി, ഗോതമ്പ്, ചെറിയ ജീരകം, കുരുമുളക്, 3 തിപ്പല്ലി, 3 ഏലക്കായ, ഒരു ചുക്ക് കഷ്ണം, ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. മൊത്തമായിട്ട് ഇട്ടിട്ട് ഒന്നിച്ചാണ് നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഇല ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അത് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കണം. ഒരു ഫ്രൈ പാനിൽ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മുരിപ്പിച്ചെടുക്കാം. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് വെക്കുന്നത് ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ പൊടിഞ്ഞു വരണം. നമ്മൾ വറുത്തതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം നരിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇലയും മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം നരിച്ചെടുത്തിട്ട് അതിൻ്റെ തരി കളയാം. ഇനി നമുക്കിതെല്ലാം കൂടെ കൽക്കണ്ടം 2 ടേബിൾ സ്പൂൺ, ചുക്കുപൊടിയും 2 ടേബിൾ സ്പൂൺ, ബാക്കി നമ്മൾ പൊടിച്ചെടുത്തിട്ട് എല്ലാ മിക്സും കൂടെ ഒന്നും കൂടെ മിക്സിയിലിട്ട് അടിക്കാം. ഇപ്പം നമ്മുടെ ചുമക്കുള്ള ഒറ്റമൂലിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.